ഹലോ എവ്രി വൺ, ഹൗ ആർ യു? വെൽക്കം ബാക്ക് ടു മൈ അനദർ വീഡിയോ. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2-3 ക്ലാസ്സുകളിലായിട്ട് നമ്മൾ കുട്ടികളോട് സംസാരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കുട്ടി സെൻറ്റൻസസ് ആണല്ലേ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലും നമ്മൾ അത്തരത്തിലുള്ള 5 സെൻറ്റൻസസ് ആണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. അപ്പം ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ് വൺ, ഡോണ്ട് ബി ഷൈ. ഡോണ്ട് ബി ഷൈ. ഡോണ്ട് ബി ഷൈ എന്നാൽ നാണിക്കണ്ട. ചില കുട്ടികളൊക്കെ ഭയങ്കര മടിയുള്ള കുട്ടികളായിരിക്കും. വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പേര് ചോദിച്ചാൽ പറയൂല. അപ്പോൾ അവരോട് നമ്മൾ എന്ത് പറയും? നാണിക്കണ്ട കേട്ടോ എന്ന് പറയൂലേ? അങ്ങനെ നാണിക്കണ്ട കേട്ടോ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യേണ്ടത്? ഡോണ്ട് ബി ഷൈ. ഡോണ്ട് ബി ഷൈ. ഓക്കെ. നെക്സ്റ്റ് വൺ, ഡു നോട്ട് ലൈ. കള്ളം പറയല്ലേ. ഡു നോട്ട് ലൈ, കള്ളം പറയല്ലേ. കുട്ടികളൊക്കെ എന്തെങ്കിലുമൊക്കെ വികൃതിയൊക്കെ ഒപ്പിച്ചിട്ട് നമ്മൾ വഴക്ക് പറയുമെന്ന് പേടിച്ചിട്ട് കള്ളം പറയും. അപ്പോൾ ആ സമയത്ത് നമുക്ക് അവരോട് എന്ത് പറയാം? ഡു നോട്ട് ലൈ, കള്ളം പറയല്ലേ. നെക്സ്റ്റ്, ഫിനിഷ് പ്രോപ്പർലി. കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുക്കുന്ന ടൈമിൽ അവരത് മുഴുവൻ കഴിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് പറയും? നല്ല വൃത്തിക്ക് ഫുള്ളായിട്ട് കഴിക്കുന്നൊക്കെ പറയില്ലേ? അപ്പോൾ അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ഫിനിഷ് പ്രോപ്പർലി. പിന്നെ അതുപോലെ തന്നെ അവർ ഹോംവർക്കൊക്കെ ചെയ്യുന്ന സമയത്ത്, പഠിക്കുന്ന സമയത്ത് കളിക്കാനുള്ള ധൃതിയിൽ അവർ മുഴുവൻ പൂർത്തിയാക്കാതെ ചെയ്യും. അപ്പോൾ ആ സമയത്ത് നമുക്കെന്ത്? ഫുള്ള് ഫുള്ള് പഠിക്കുന്നൊക്കെ പറയില്ലേ? അപ്പോൾ അതിന് ഫിനിഷ് പ്രോപ്പർലി. ഓക്കെ. നെക്സ്റ്റ്, ച്യൂ പ്രോപ്പർലി. ചവച്ച് കഴിക്കി. ചില കുട്ടികൾ ഫുഡ് കൊടുത്താൽ അതൊക്കെ പെട്ടെന്ന് വിഴുങ്ങി കഴിക്കും, ചവച്ച് കഴിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് പറയും? ചവച്ച് കഴിക്കി, നല്ലോണം ചവച്ച് കഴിക്കി എന്ന് പറയില്ലേ? അതിന് വേണ്ടിയിട്ടാണ് ച്യൂ പ്രോപ്പർലി. ച്യൂ പ്രോപ്പർലി, ചവച്ച് കഴിക്കി. ചവയ്ക്കുന്നതിനാണ് കേട്ടോ ച്യൂ എന്ന് പറയുന്നത്. പ്രോപ്പർലി എന്ന് പറഞ്ഞാൽ ശരിയായി, നല്ലോണം ചവച്ച് കഴിക്കി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ച്യൂ പ്രോപ്പർലി. നെക്സ്റ്റ്, ഹാവ് സം മോർ. കുറച്ചുകൂടി കഴിക്കി. ഹാവ് സം മോർ, കുറച്ചുകൂടെ കഴിക്കി. ഫുഡ് കൊടുത്താൽ പെട്ടെന്ന് മതി എന്ന് പറയുന്ന കുട്ടികളോട് നമ്മൾ എന്ത് പറയും? കുറച്ചുകൂടെ കഴിക്കി എന്ന് പറയില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഹാവ് സം മോർ. ഹാവ് സം മോർ, കുറച്ചുകൂടെ കഴിക്കി. ഓക്കെ. അപ്പോൾ ഈ 5 സെൻറ്റൻസസ് നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഡോണ്ട് ബി ഷൈ, നാണിക്കണ്ട. ഡു നോട്ട് ലൈ, കള്ളം പറയല്ലേ. ഫിനിഷ് പ്രോപ്പർലി, ശരിയായി പൂർത്തിയാക്ക്. ച്യൂ പ്രോപ്പർലി, ചവച്ച് കഴിക്കി. ഹാവ് സം മോർ, കുറച്ചുകൂടെ കഴിക്കി. അപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടി സെൻറ്റൻസസൊക്കെ നമ്മൾ കുട്ടികളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതുവഴി നമ്മുടെ ലാംഗ്വേജും അവരുടെ ലാംഗ്വേജും നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു ക്ലാസ്സുമായി കാണുന്നത് വരെ ബൈ.